ഇങ്ങനെ മല നകർന്ന ആകാശം കാണാൻ എന്ത് രസാ. എന്നാടാ ബോബിയെ, നീ എന്റെ വീട്ടിലേക്ക് പോരെ. തേങ്ങാ വീണ് ഓടുകൊട്ടിയുണ്ട് കഴിഞ്ഞൊരു മാസമായിട്ട് എന്റെ വീട്ടിലെ മുറി മലർന്നു കിടന്ന ഇതാ കാഴ്ച. എന്നും കാണാം. ശശിയെ, എന്താ ശനെ? നീ എന്നെ കിളിയല്ലയോ? അത് പിന്നെ പറയാനുണ്ടോ? അന്ന് എന്നിട്ട് അവൻ എന്നെ ചവിട്ടിയപ്പോ നീ എന്താ നോക്കി നിന്നത്? അത് ആശൻ ആക്ട് കൊടുത്തല്ലേ, എനിക്ക് മനസ്സിലായി. നല്ല ഉഗ്രന ആക്ട് ആയിരുന്നു ആശാനെ കലക്കി. അതായിരുന്നില്ലയോ? ശരി, പിന്നെ ആ കൂട്ടയടി നടന്നപ്പോ നീ പറക്കണ കണ്ടല്ലോ. അത് പിന്നെ ഞാൻ കിളിയല്ലേ ആശാനെ, ഉച്ച കേട്ടാ ഞാൻ പറന്നു പോകും. ആശാനെ ഫസ്റ്റ് എങ്ങടാ? ഫസ്റ്റ് ഗുണ്ടൽപേട്ട്. അതല്ല, ഇതിന്റെ ഫസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലേക്കാണ് മുമ്പിലേക്കാണ്. അതെ അച്ചു, അച്ചു പറഞ്ഞത് ശരിയാണ് ട്ടാ. ആര് അച്ചു? എന്ത് ഉസ്മാനെ ദഹിക്കണില്ലേ? ആ കുറച്ച് ദഹന പ്രശ്നം ഉണ്ട്. ഇതൊരു ത്രില്ല് തന്നെയാ. കാര്യങ്ങള് ഫേസ് ചെയ്യേണ്ടി വരുമ്പോഴാ നമുക്ക് നമ്മള് തന്നെ ബോധ്യാവണതേ. ഇനി ആരെങ്കിലും ഉടക്കാൻ വന്നാ ബോബികരെ അടിക്കും അല്ലേ? അശ്വതിയെ തൊട്ടാ എന്റെ അമ്മാമ്മയാണ് സത്യം, ഞാനടിക്കും. അപ്പൊ ഞങ്ങളെ തൊട്ടാ കുഴപ്പമില്ലല്ലേ? ഏയ്, നിങ്ങളെ തൊട്ടാലും ഞാനടിക്കും. സത്യം, കൂട്ടുകാരെന്താണെന്നും അതിന്റെ സുഖം എന്താണെന്നും ഞാൻ ഇപ്പഴാ അറിയണത്. താങ്ക് യു അശ്വതി. അശ്വതിക്ക് വേറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ? ഒരുപാട് പേരുണ്ട്. ഒരു വിധത്തിൽ പറഞ്ഞ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ. റിലേറ്റീവ്സ്? ഒരു അനുജനുണ്ട്, ജോണി, ജോണിക്കുട്ടി. പപ്പായും മമ്മിയും ഞങ്ങൾ കുഞ്ഞായിരിക്കുമ്പോഴേ പിരിഞ്ഞതാ. ഒന്നാലോചിച്ചാ ഞങ്ങൾ ഓഫൻസാ. സോറി ട്ടാ, ഞാൻ. ഏയ് ഒന്നുമില്ല, ഞാൻ ഹാപ്പിയാ, ഫ്രീ ബേർഡ്. ജീവിതത്തില് സ്വന്തമായിട്ട് ആരെങ്കിലുമൊക്കെ വേണ്ടേ? അവനുണ്ടല്ലോ ജോണി. അതല്ല പിന്നെ കല്യാണം വേണം. പക്ഷേ എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന, അതിനേക്കാൾ എന്റെ അനിയനെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാള്. അങ്ങനെ ഒരാളുണ്ടെങ്കില്? അല്ല, ഉണ്ട് എങ്കിലാ? ആര്? ആരാ? ബോബിയാ? അല്ല. ഈ വിശ്വം വിശ്വനാഥൻ. പക്ഷെ അമ്മ പ്രശ്നം ഉണ്ടാക്കും, മൊറപ്പണ്ണെടുത്ത് കാത്തിരിപ്പണ്ടേ, അതാ പ്രശ്നം. അതിപ്പോ ഞാൻ എന്നടിയാ, എന്റെ ബാപ്പയും പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഇളയപ്പ പ്രശ്നം ഉണ്ടാക്കും, അത് കുഴപ്പമില്ല. ഇളയപ്പനങ്ങ് തൊട്ടാ എന്തേ? അത് അല്ലിപ്പ കുഴപ്പം, വയറ് കുഴപ്പമായി. എന്ത്? വയറ്റിനകത്ത് എന്തോ എഴയുന്ന പോലെ. കുഴപ്പമാക്കിയ, വണ്ടി നിർത്താൻ പറയൂ. ലിഡിസെട്ടാ, വണ്ടി നിർത്താവോ? കുറച്ച് വെള്ളം ജുമുച്ചി. മലമ്പാമ്പ് കുഴപ്പിച്ചു എന്നാട്ടാ തോന്നണേ. എടാ ഉസ്മാനെ, നിന്റെ സൈസിന് ഒരു ബക്കറ്റ് മതിയാവോ? ഇവര് ഗുണ്ടൽപേട്ട് വരണ്ട്. അവിടുന്ന് എങ്ങനെ? സ്റ്റാൻഡിനടുത്ത് ഇറങ്ങാം, അവിടുന്ന് മൈസൂരിന് ബസ് കിട്ടും. അപ്പൊ മൈസൂറിന്ന് ബാംഗ്ലൂർക്ക് എങ്ങനെയാ? ആ അതപ്പഴല്ലേ, എന്താ ബോബിയുടെ ത്രില്ലൊക്കെ പോയോ? ഏയ് ഞാൻ ചോദിച്ചു എന്നുള്ളോ.